സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, വാതിലിലൂടെയല്ലാതെ വേറെ വഴിയായി ആട്ടിൻ തൊഴുത്തിൽ കടക്കുന്നവൻ കള്ളനും കൊള്ളക്കാരനുമാകുന്നു. വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. കാവൽക്കാരൻ അയാൾക്ക് വാതിൽ തുറന്നുകൊടുക്കുന്നു. ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു. അവൻ സ്വന്തം ആടുകളെ അവയുടെ പേർ വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. അയാളുടെ സ്വന്തം ആടുകളെയെല്ലാം പുറത്തു കൊണ്ടുവന്ന ശേഷം അയാൾ അവയ്ക്ക് മുമ്പേ നടക്കുന്നു. ആടുകൾ അവൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു. എന്നാൽ ഒരു അപരിചിതനെ അവ ഒരിക്കലും അനുഗമിക്കുകയില്ല. ശബ്ദം തിരിച്ചറിയാത്തതുകൊണ്ട് അവ അയാളെ വിട്ട് ഓടിപ്പോകും. യേശു ഇത് ആലങ്കാരികമായിട്ടാണ് പറഞ്ഞത്. എങ്കിലും അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം എന്തെന്നവർ ഗ്രഹിച്ചില്ല. യേശു വീണ്ടും പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാനാകുന്നു ആടുകളുടെ വാതിൽ. എനിക്ക് മുമ്പ് വന്നവരെല്ലാം കള്ളന്മാരും കൊള്ളക്കാരുമായിരുന്നു. ആടുകൾ അവരെ ശ്രദ്ധിച്ചുമില്ല. ഞാനാകുന്നു വാതിൽ. എന്നിലൂടെ പ്രവേശിക്കുന്ന ആടുകൾ സുരക്ഷിതരായിരിക്കും. അവ അകത്ത് വരികയും പുറത്തു പോകുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ലഭിക്കാൻ, സമൃദ്ധമായ ജീവൻ ലഭിക്കാനാണ്. ഞാനാകുന്നു നല്ല ഇടയൻ. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവൻ അർപ്പിക്കുന്നു. എന്നാൽ ആടുകളുടെ ഉടമസ്ഥനല്ലാത്ത കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ വിട്ട് ഓടിപ്പോകുന്നു. അപ്പോൾ ചെന്നായി ആട്ടിൻപറ്റത്തെ ആക്രമിച്ച് ചിതറിച്ചു കളയുന്നു. അയാൾ വെറും കൂലിക്കാരനും ആടുകളെക്കുറിച്ച് കരുതൽ ഇല്ലാത്തവനുമാണല്ലോ. ഞാനാകുന്നു നല്ല ഇടയൻ. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എൻ്റെ ആടുകളെയും എൻ്റെ ആടുകൾ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ അർപ്പിക്കുന്നു. ഈ കൂട്ടത്തിൽ ഉൾപ്പെടാത്ത വേറെയും ആടുകൾ എനിക്കുണ്ട്. അവയെയും ഞാൻ കൂട്ടിക്കൊണ്ടുവരേണ്ടതാണ്. അവയും എൻ്റെ ശബ്ദം കേൾക്കും. അങ്ങനെ ഒരു ആട്ടിൻകൂട്ടവും ഒരിടയനുമാകും. ഞാൻ ആടുകൾക്കായി എൻ്റെ ജീവൻ അർപ്പിക്കുകയും അത് തിരികെ എടുക്കുകയും ചെയ്യുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. അതെന്നിൽ നിന്ന് ആരും എടുത്തു കളയുന്നില്ല. ഞാനത് സ്വമേധയെ അർപ്പിക്കുകയും തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. അതർപ്പിക്കാനും തിരിച്ചെടുക്കാനും എനിക്ക് അധികാരമുണ്ട്. എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ഈ അധികാരം ലഭിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ ഈ വാക്കുകൾ നിമിത്തം യഹൂദരുടെ ഇടയിൽ വീണ്ടും ഭിന്നതയുണ്ടായി. അവരിൽ പലരും പറഞ്ഞു, അയാൾ ഭൂതബാധിതനാണ്, അയാൾക്ക് സ്ഥിരബുദ്ധിയില്ല, അയാൾ പറയുന്നത് എന്തിനു കേൾക്കണം? എന്നാൽ മറ്റു ചിലർ, ഇതൊരു ഭൂതബാധിതന്റെ വാക്കുകളല്ല, അന്ധന് കാഴ്ച നൽകാൻ ഭൂതത്തിന് കഴിയുമോ എന്ന് ചോദിച്ചു.